സ്റ്റുഡൻസ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ലാബിലെ 5ാമത്തെ എക്സ്പെരിമെൻ്റ് ആണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിലെ ഈ എക്സ്പെരിമെൻ്റ് എന്നത് പെർഫോമൻസ് ടെസ്റ്റ് ഓൺ 4-stroke സിംഗിൾ സിലിണ്ടർ ഡീസൽ എഞ്ചിൻ. പെർഫോമൻസ് ടെസ്റ്റ് ഓൺ 4-stroke സിംഗിൾ സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് ചെയ്യാനുള്ളത്. അതുപോലെ ലോഡ് ടെസ്റ്റ്. വിവിധ രീതിയിലുള്ള എഫിഷ്യൻസി ആ ഒരു എഞ്ചിൻ്റെത് കണ്ടെത്താനാണ് നമുക്ക് ഈ എക്സ്പെരിമെൻ്റ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും കണ്ടെത്തേണ്ട കാര്യം, ഒരു എഞ്ചിനുണ്ട്, സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. ആ സിംഗിൾ സിലിണ്ടർ എഞ്ചിനിലെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസിയാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി, അതേപോലെ സ്പെസിഫിക് ഫ്യൂവൽ കൺസംഷനാണ് പ്രധാനമായിട്ടും കണ്ടെത്തേണ്ടത്. അപ്പോൾ ആ എഞ്ചിൻ്റെ തന്നിട്ടുള്ള എഞ്ചിൻ്റെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസിയാണ് കണ്ടെത്താനുള്ളത്. അപ്പോൾ എന്താണ് ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ, ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് പിന്നീട് കാൽക്കുലേഷൻ വരുന്ന സമയത്ത് പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ ചുരുക്കി ഒന്നുകൂടി പറയാം. ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊടുത്ത ഹീറ്റ് എനർജി ആണല്ലോ പിന്നെ മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ഇൻപുട്ട് എനർജി കൊടുത്തോ ആ ഇൻപുട്ട് എനർജിയിൽ നിന്ന് എത്ര ബ്രേക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ അപ്പാരറ്റസ് ആയിട്ടുള്ളത് 4-stroke എഞ്ചിൻ ഉണ്ടായിരിക്കും, സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. പിന്നെ ഒരു ടാക്കോമീറ്റർ അതിൻ്റെ എഞ്ചിൻ്റെ RPM മെഷർ ചെയ്യാൻ വേണം. സ്റ്റോപ്പ് വാച്ച് വേണം. ഫ്യൂവൽ കൺസംഷന് അളക്കാനുള്ള സ്റ്റോപ്പ് വാച്ച് വേണം. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഓക്കെ. അതുപോലെ മെഷറിംഗ് ടാപ്പ്. ആ ഡ്രമ്മിൻ്റെ, ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഡ്രമ്മിൻ്റെ ഒരു ബ്രേക്ക് ഡ്രം ഉണ്ട്. ആ ഡ്രമ്മിലാണല്ലോ ലോഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഡ്രമ്മിൻ്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ഫ്ലൈ വീലിൻ്റെ ഡയമീറ്റർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എഞ്ചിന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കിർലോസ്കർ എഞ്ചിനാണ്. അതേപോലെ അതിൻ്റെ ബോർഡായ 80 mm, സ്ട്രോക്ക് ലെങ്ത് 110 mm, സ്പീഡ് 1500 RPM ആണ്. 5 bhp എഞ്ചിനാണ്. 553 cc. കംപ്രഷർ റേഷ്യോ 16.5. ഡീസൽ എഞ്ചിനാണ്. ഓക്കെ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ. അപ്പോൾ എന്താണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ എന്താണ്? എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യണം, ക്രാങ്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് കൂളിംഗ് വാട്ടർ ഓൺ ചെയ്യണം. കൂളിംഗ് വാട്ടർ ഓൺ ചെയ്തതിന് ശേഷം എഞ്ചിൻ്റെ RPM എത്ര ഉണ്ട് നോക്കുക. ടാക്കോമീറ്റർ വെച്ച് എഞ്ചിൻ്റെ RPM മെഷർ ചെയ്യുന്നു. അതിനുശേഷം ഒരു 10 ml ഫ്യൂവൽ കൺസ്യൂം ചെയ്യാനുള്ള സമയം എടുക്കണം. 10 ml ഫ്യൂവൽ കൺസ്യൂം ചെയ്യാനുള്ള സമയം എടുക്കുന്നു. അത് നമ്മൾ സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ട് കണ്ടെത്തുന്നു. ഇതാണ് അതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം. ഓക്കെ. പിന്നെ ലോഡ് ആഡ് ചെയ്യാം. അതിലോട്ട് ലോഡ് കൊടുക്കണം. അങ്ങനെ ലോഡ് കൊടുത്തതിന് ശേഷമാണ് ഫ്യൂവൽ കൺസംഷൻ നോക്കേണ്ടത്. ലോഡ് കൊടുക്കുക, പ്രധാനമായിട്ടും ലോഡ് ആഡ് ചെയ്യുന്നു. വെയിറ്റ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ വെയിറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് നോട്ട് ചെയ്യുക. എന്നിട്ട് ഫ്യൂവൽ കൺസംഷൻ എത്രയാണ് നോക്കുക. വീണ്ടും ലോഡ് കൂട്ടി കൊടുക്കുക, ഫ്യൂവൽ കൺസംഷൻ നോക്കുക. അങ്ങനെ 5-6 വട്ടം ചെയ്യണം. ഓക്കെ. അങ്ങനെ ചെയ്തതിന് ശേഷം കിട്ടുന്നതാണ് ഈ ഒരു ടാബ്ലാർ കോളം എന്നുള്ളത്. അപ്പോൾ ഇതിൽ ആ ബ്രേക്ക് ഡ്രം എങ്ങനെയാണ് വരിക? ആ എഞ്ചിൻ്റെ ഫ്ലൈ വീൽ എന്ന് പറഞ്ഞാൽ ബ്രേക്ക് സിലിണ്ടർ ഫ്ലൈ വീലാണിത്. ഒരു സൈഡ് നോക്കുകയാണ് കേട്ടോ, ഒരു ഭാഗത്ത് നോക്കുകയാണ് ഞങ്ങൾ ഫ്ലൈ വീല്. ആ ഫ്ലൈ വീലിനെ ചുറ്റിയിട്ടാണ്
ഫ്ലൈ വീലിനെ ചുറ്റിയിട്ട് ലോഡ് കൊടുക്കാനുള്ള അറേഞ്ച്മെൻ്റ് ആണ് പറയുന്നത് കേട്ടോ. ഒരു റോപ്പ് ബ്രേക്ക് ഡ്രം ഡൈനാമോമീറ്റർ ആണ്. ഒരു റോപ്പ്, ഒരു നൈലോണിൻ്റെ റോപ്പ് ഉണ്ടായിരിക്കും. ആ റോപ്പ് ഒരു ഡയലിൽ കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് സ്പ്രിങ് ബാലൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഡയലും ഉണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റിയറിങ് പോലെ ഒരു സംഭവമുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ടൈറ്റ് ആക്കുമ്പോൾ ഈ റോപ്പ് ഉണ്ടല്ലോ, ഇത് റോപ്പാണ്, ഗ്രീൻ കളറിൽ കാണിച്ചത് റോപ്പാണ്. അപ്പോൾ ഒന്ന് ഇതിങ്ങനെ ഏതെങ്കിലും ഒന്ന് ടൈറ്റ് ആക്കുന്ന സമയത്ത് ഈ റോപ്പ് ഇങ്ങനെ വലിഞ്ഞു മുറുകി നിൽക്കും. അപ്പോൾ അതിനർത്ഥം ഇവിടെ ഇങ്ങനെ ലോഡ് കൂടുന്നതാണ്. അപ്പോൾ ഈ സ്പ്രിങ് ബാലൻസിൽ ഡിഫ്ലക്ഷൻ കാണാൻ പറ്റും. എത്രയാണ് W1 വെയിറ്റ് 1 വെയിറ്റ് 2 എത്രയെന്ന് ഇതിൽ നിന്ന് കാണാൻ പറ്റും. ആ റീഡിംഗ് നിന്ന് കാണാൻ പറ്റും, ഡയലിൽ നിന്ന് കാണാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ബ്രേക്ക് ഡ്രമ്മിൻ്റെ ഡയമീറ്റർ ഉണ്ട്. അതേപോലെ ഈ റോപ്പിനുണ്ടായിരിക്കും ഒരു ഡയമീറ്റർ. റോപ്പിനൊരു ഡയമീറ്റർ ഉണ്ട്. ആ വാല്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് ഡ്രമ്മിൻ്റെ റേഡിയസ് 0.3 മീറ്റർ ആണ്. ഓക്കെ, അങ്ങനെ 30 സെൻറ്റിമീറ്റർ. പിന്നെ റോപ്പിൻ്റെ ആ കയറിൻ്റെ റേഡിയസ് 0.015 മീറ്റർ, അങ്ങനെ 1.5 സെൻറ്റിമീറ്റർ. പിന്നെ എഫക്റ്റീവ് റേഡിയസ് ഓഫ് ബ്രേക്ക് ഡ്രം. എഫക്റ്റീവ് റേഡിയസ് ഓഫ് ബ്രേക്ക് ഡ്രം എന്ന് പറയുമ്പോൾ എങ്ങനെ വരാറോ, ഇത് ഡ്രമ്മിൻ്റെ റേഡിയസ്, അതിനോട് കൂടെ തന്നെ പിന്നെ എന്തുണ്ട്, റോപ്പ് ഉണ്ടല്ലോ. റോപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, റോപ്പിന് ചുറ്റുണ്ടാവും. റോപ്പ് അതിൻ്റെ ആ ഫ്ലൈ വീലിൽ ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ട് പോയിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ആ റോപ്പിൻ്റെ റേഡിയസ് എത്ര നോക്കണം. ഒന്ന് റോപ്പിൻ്റെ പകുതിയിലോട്ടുള്ള ദൂരം പ്ലസ് ഇത് ഫ്ലൈ വീലിൻ്റെ റേഡിയസ് ആണ്. അതിനോട് കൂടെ റോപ്പിന് ഒരു റേഡിയസ് ഉണ്ടാവും, ചെറിയൊരു അളവുണ്ടാവും. റോപ്പിൻ്റെ റേഡിയസ് ആണ്, ഡയമീറ്റർ അല്ല. അത് കൂടി കൂട്ടിയിട്ടുള്ളതാണ് എന്ത്, എഫക്റ്റീവ് ബ്രേക്ക് ഡ്രം, എഫക്റ്റീവ് റേഡിയസ് ഓഫ് ബ്രേക്ക് ഡ്രം, അതാണ്. ഓക്കെ, പിന്നെ ഫ്യൂവലിൻ്റെ കലോറിഫിക് വാല്യൂ, ഡീസലിൻ്റെ കലോറിഫിക് വാല്യൂ 45,625 ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. മാറിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ അതിലും കുറവുള്ളതൊക്കെ ആയിരിക്കും. ഒരു വാല്യൂ എടുത്തതാണ്. പിന്നെ വെയിറ്റ് ഓഫ് റോപ്പ് ഓൺ ടു ഹാങ്ങർ എന്ന് പറഞ്ഞാൽ റോപ്പിൻ്റെ വെയിറ്റും കൂടി നമുക്ക് നോക്കണം. അത് 1 കിലോഗ്രാമാണ്. അതിനുശേഷം സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് ഡീസലിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി 0.83 ആണ്. ഇത്രയും കാര്യങ്ങൾ നോൺ വാല്യൂസ് ആണ്. ഇനി ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് എൻജിൻ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഒന്നാമത്തെ വെയിറ്റ് W1 എന്നുള്ളത് തിരിക്കുന്നു. W1 പറയുമ്പോൾ ഏതാണ്, ഇങ്ങനെ ഡ്രമ്മുണ്ട്. ഈ ഫസ്റ്റത്തെ ഇവിടെ ഉണ്ടാവും ഒരു ഡയല്, അതുപോലെ ഇവിടെ ഒരു ഡയൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് W1 ഇത് W2. ഓക്കെ, ഇത് W2. അപ്പോൾ W1 നമ്മളെന്ത് ചെയ്യുന്നു, ഓപ്പറേറ്റ് ചെയ്യുന്നു. അത് തിരിക്കുന്ന സമയത്ത് നമുക്ക് W1ൻ്റെ റീഡിങ് 1.5 കിട്ടും. അതുപോലെ W2ൻ്റെ റീഡിങ് 1 കിട്ടുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് എടുക്കാനുള്ള റീഡിങ് ഒന്നാമതായിട്ട്. പിന്നെ എൻജിൻ്റെ സ്പീഡ് എടുക്കുക, 1500 RPM എന്ന് കിട്ടും. പിന്നെ 10 ml ഫ്യൂവൽ കൺസ്യൂം ചെയ്യാനുള്ള സമയം നോക്കുക, സെക്കൻഡിലാണ് 87 സെക്കൻഡ് എന്ന് കിട്ടി. ഇത്രയാണ് നമുക്ക് എടുക്കാനുള്ളത്. 4 റീഡിങ് ആണ് ആ എക്സ്പെരിമെൻറ്റിൽ നിന്ന് എടുക്കാനുള്ളത്. ഒന്ന് W1ൽ വെയിറ്റ് എത്ര നോക്കുക, W2 എത്ര നോക്കുക, എൻജിൻ്റെ RPM നോക്കുക, അതുപോലെ 10 ml ഫ്യൂവൽ കൺസ്യൂം ചെയ്യാനുള്ള സമയം എത്ര ഉണ്ട് നോക്കാം.
അതാണ് ഒന്നാമത്തെ സെറ്റ്. അടുത്തത് വീണ്ടും നമ്മൾ തിരിച്ചു കൊടുക്കുക, ലോഡ് കൂട്ടി കൊടുക്കുക. ലോഡ് കൂട്ടി കൊടുക്കുക പറഞ്ഞാൽ വീണ്ടും തിരിച്ചു കൊടുക്കുക എന്നർത്ഥം. അങ്ങനെ ഓരോ റീഡിങ് എടുക്കുക. 4 റീഡിങ് എടുക്കുന്നു. ഓക്കെ, ഒരു 4-5 സെറ്റ് ചെയ്യാം. ഇനി കാൽക്കുലേഷനാണ്. കാൽക്കുലേഷനിൽ പ്രധാനമായിട്ടും കണ്ടെത്താനുള്ളത് ബ്രേക്ക് പവർ കണ്ടെത്തണം, നെറ്റ് ലോഡ് എത്ര ഉണ്ട് എന്ന് കണ്ടെത്തണം, ബ്രേക്ക് പവർ കണ്ടെത്തണം, പിന്നെ ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ, മണിക്കൂറിൽ എത്ര ഫ്യൂലാണ് കൺസ്യൂം ചെയ്യുന്നത് കണ്ടെത്തണം, അതേപോലെ സ്പെസിഫിക് ഫ്യൂൽ കൺസംഷനും കണ്ടെത്തണം, അതുപോലെ പിന്നെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി. ഇത്രയുമാണ് ഈ എക്സ്പെരിമെൻറ്റിൽ കണ്ടെത്താനുള്ളത്. ഓരോ നോക്കാം. ഇവിടെ സെറ്റ് എടുത്തത് 4ാമത്തെ സെറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, സെറ്റ് നമ്പർ 4. ഓക്കെ, അപ്പോൾ അതിൽ നെറ്റ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്യണം. നെറ്റ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ, നെറ്റ് ലോഡ് 2 ലോഡ് ഉണ്ടല്ലോ, ആ 2 ലോഡ് വെച്ചിട്ട് പിന്നെ നമുക്ക് നെറ്റ് ലോഡ് കണ്ടെത്തണം. ആ നെറ്റ് ലോഡ് കണ്ടെത്താനുള്ള ഇക്വേഷനാണ് W1 + 1 - W2. ഓക്കെ, അപ്പോൾ 4ാമത്തെ സെറ്റിൽ W1 4.5 + 1 - 2, അപ്പോൾ 3.5 കിലോഗ്രാം എന്ന് കിട്ടി. ഇതാണ് നെറ്റ് ലോഡ്. നെറ്റ് ലോഡ് അതാണ്. ഇനി ബ്രേക്ക് പവർ കണ്ടെത്താനാണ് അടുത്തത്. എന്താ ബ്രേക്ക് പവർ എന്ന് പറഞ്ഞാൽ? ബ്രേക്ക് പവർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എൻജിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പവർ ആയിരുന്നു ബ്രേക്ക് പവർ. ആ ബ്രേക്ക് പവർ കണ്ടെത്താനുള്ള ഇക്വേഷനാണ് 2πn REW × 9.81 / 60,000 കിലോവാട്ട്. കിലോവാട്ടിലോട്ട് മാറ്റിയതാണ്. 2 × π × n × RE. RE എന്ന എഫക്റ്റീവ് റേഡിയസ് ആണ്. ഡബ്ല്യൂയുടെ മുകളിൽ കണ്ടെത്തി × 9.81 / 16,000. അപ്പോൾ അവിടെ n എന്ന് പറഞ്ഞാൽ എന്താണ്? n എന്ന് പറഞ്ഞാൽ എൻജിൻ്റെ സ്പീഡ്, RE എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ് റേഡിയസ് ഓഫ് ബ്രേക്ക് ഡ്രം. അതിൻ്റെ ഇക്വേഷനാണിത്, R/2 + R. അതിൽ ക്യാപിറ്റൽ R എന്ന് പറയുന്നത് ബ്രേക്കർ ഡ്രമ്മിൻ്റെ റേഡിയസ്, അതേപോലെ സ്മോൾ r എന്ന് പറഞ്ഞ അതേപോലെ ചെറിയൊരു തെറ്റുണ്ട്, സ്മോൾ r ആണ് കേട്ടോ. സ്മോൾ r എന്ന് പറയുമ്പോൾ റോപ്പിൻ്റെ റേഡിയസ്. ഓക്കെ, അപ്പോൾ അത് എഫക്റ്റീവ് റേഡിയസ് അങ്ങനെയാണ് കിട്ടുക. പിന്നെ നെറ്റ് ലോഡ് ഓൺ ദ ബ്രേക്ക് ഡ്രം ആണ് W. അത് ഓൾറെഡി ഇവിടെ കണ്ടെത്തി കഴിഞ്ഞു, 3.5 കിലോഗ്രാം കണ്ടെത്തി കഴിഞ്ഞു. പിന്നെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എന്ത് കിട്ടും? 2 × π × 1500 × 0.165. അത് നെറ്റ് റേഡിയസ് ആണ്. പിന്നെ 3.5 × 9.81 60,000. അങ്ങനെ 0.889 കിലോവാട്ട് എന്ന് കിട്ടി. അപ്പോഴുള്ള ബ്രേക്ക് പവർ എന്ന് പറയുമ്പോൾ 889 വാട്ട് എന്ന് പറഞ്ഞാൽ 0.889 കിലോവാട്ട് എന്ന് കിട്ടി. ഇനി നമുക്കൊന്ന് ചെയ്യണം. ടോട്ടൽ ഫ്യൂൽ കൺസംഷനാണ്. എത്ര ഫ്യൂല് കൺസ്യൂം ചെയ്തു പെർ ഹവർ, മണിക്കൂറിൽ എത്ര ഫ്യൂലാണ് കൺസ്യൂം ചെയ്തത് എന്നുള്ള ഇക്വേഷനാണിത്. എന്നാൽ അതിൽ 10 × 10 എന്ന് പറയുമ്പോൾ അത് 10 ml ആണ് കേട്ടോ. 10 ml ആയതുകൊണ്ടാണ് 10, അവിടെ 10, ഇവിടെ 10 എന്ന് വരാനുള്ള കാരണം 10 ml നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടാണ്, ഞാൻ കൺസിഡർ ചെയ്തുകൊണ്ട്. എനിക്ക് 20 ml നോക്കണമെങ്കിൽ നോക്കുക, അല്ലെങ്കിൽ 15 നോക്കുക, എന്തും നോക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ മാറുന്നുള്ളൂ. അപ്പോൾ 10 × S ആണ് അടുത്തത്. S എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ഗ്രാവിറ്റി ആണ്. × 3600 / T × 1000. ഇതൊക്കെ മണിക്കൂർക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇക്വേഷൻ ഉള്ളത് കേട്ടോ. അവിടെ S എന്ന് പറഞ്ഞത് സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് ഡീസൽ, അത് ഓൾറെഡി നോൺ ആണ്. പിന്നെ ടൈം ടേക്കൺ ഫോർ 10 cc ഫ്യൂൽ കൺസംഷൻ, 10 cc ഫ്യൂൽ കൺസ്യൂം ചെയ്യുന്നതിന് എടുത്ത സമയമാണ് ഇത് കൊടുത്തിട്ടുള്ളത് അടുത്തത്. അപ്പോൾ അത് നേരെ ഇക്വേഷനിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണിക്കൂറിൽ എത്ര ഫ്യൂലാണ് കൺസ്യൂം ചെയ്തതെന്ന് കണ്ടെത്താൻ പറ്റും. 0.36 കിലോഗ്രാം പെർ ഹവർ. മണിക്കൂറിൽ
360 ഗ്രാം അല്ലെങ്കിൽ 0.36 കിലോഗ്രാം. പിന്നെ അടുത്ത് കണ്ടെത്താനുള്ള സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ ആണ് SFC. SFC എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു യൂണിറ്റ് ബ്രേക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായ ഫ്യൂവലിൻ്റെ അളവാണ് സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ. അതിൽ ടോട്ടൽ ഫ്യൂൽ കൺസംഷനും ഉണ്ട്, അതേപോലെ തന്നെ സ്പെസിഫിക് ഫ്യൂൽ കൺസംഷനും ഉണ്ട്. ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ ആകെ എത്ര ഫ്യൂവല് കൺസ്യൂം ചെയ്യുന്നു. സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റ് ബ്രേക്ക് പവർ ഉണ്ടാക്കുന്നതിന് എത്ര ഫ്യൂവൽ വേണം എന്നുള്ളതാണ്. ഓക്കെ. പിന്നെ അപ്പോൾ SFC കാണാനുള്ള ഇക്വേഷൻ TFC ഡിവൈഡഡ് ബൈ BP ആണ്. ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ ഡിവൈഡഡ് ബൈ ബ്രേക്ക് പവർ. അപ്പോൾ അതിന് യൂണിറ്റ് kg/kWh എന്ന് കിട്ടും. അപ്പോൾ TFC നമ്മൾ ഇവിടുന്ന് കണ്ടെത്തി. TFC 0.36 എന്ന് കിട്ടി. പിന്നെ BP തൊട്ട് മുന്നേ ഇവിടുന്ന് കണ്ടെത്തി. ഇവിടെ BP ഇതാ ഇവിടെ കണ്ടെത്തി 0.889 കിലോവാട്ട് എന്ന് കണ്ടെത്തി. ഇനി അത് നേരെ ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. 0.36 ഡിവൈഡഡ് ബൈ 0.889. അപ്പോൾ 0.404 kg/kWh എന്ന് കിട്ടും. ഓക്കെ. അപ്പോൾ SFC കണ്ടെത്തി. ഇനി ബ്രേക്ക് തെർമൽ എഫിഷ്യൻസിൻ്റെ ഇക്വേഷൻ എന്താണ്? BP ഇൻറ്റു 3600 ഡിവൈഡഡ് ബൈ TFC ഇൻറ്റു CV ഇൻറ്റു 100. അതാണ് ബ്രേക്ക് തെർമൽ എഫിഷ്യൻസിൻ്റെ ഇക്വേഷൻ. അതിൽ കാലോറിഫിക് വാല്യൂ നോൺ ആണ്. ആ ഇക്വേഷനിൽ നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 17.3% ആ എഞ്ചിൻ്റെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി എന്ന് കിട്ടും. ഇനി ടാബുലാർ കോളം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ലോഡ് ഇവിടെ കൂടി വരികയാണ് അല്ലേ. ലോഡ് കൂട്ടി കൊണ്ടുവരികയാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ബ്രേക്ക് പവറും എന്താകുന്നുണ്ട്? കൂടി വരുന്നുണ്ട്. ആദ്യം 0.3, 0.5, 0.81 ബ്രേക്ക് പവർ കൂടുന്നുണ്ട്. RPM കോൺസ്റ്റൻ്റ് ആണ്, കാരണം അവിടെ ഗവർണർ വെച്ചിട്ട് കോൺസ്റ്റൻ്റ് RPMലാണ് ചെയ്യൽ. പിന്നെ നമ്മൾ ലോഡ് കൂടുന്നതിനനുസരിച്ചിട്ട് ഫ്യൂവല് അവിടെ 10 ml തന്നെയാണ് നോക്കുന്നത്. പക്ഷെ ഫാസ്റ്റായിട്ട് എന്ത് സംഭവിക്കും? ഫാസ്റ്റായിട്ട് ഫ്യൂവൽ കൺസ്യൂം ചെയ്യും. ആദ്യം ഫ്യൂവൽ കൺസ്യൂം ചെയ്യാനുള്ള സമയം 90 സെക്കൻഡ്, പിന്നെ 87 സെക്കൻഡ്, 85, 83, 70, അങ്ങനെ ഫാസ്റ്റായിട്ട് 87 സെക്കൻഡ് കൊണ്ട് 10 ml തീർന്നത് അവസാനമായപ്പോഴേക്കും 70 സെക്കൻഡ് കൊണ്ട് തന്നെ 10 ml തീർന്നു. അങ്ങനെ അതേപോലെ ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ കൂടി വരും. 0.3 0.4 എത്തി. പക്ഷേ സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ എപ്പോഴും എന്ത് ചെയ്യണം? കുറഞ്ഞു വരണം. അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ്, ഇങ്ങനെ കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക ഗ്രാഫ്. അതേസമയം ഇത് സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ ആണെങ്കിൽ ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ ഇങ്ങനെ കൂടിയിട്ടേ വരാം. ഓക്കെ. അപ്പോൾ അതാണ് ഒരു നല്ല എഞ്ചിന് SFC എപ്പോഴും എന്തായിരിക്കണം? കുറഞ്ഞു വരണം. എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് ബ്രേക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ വേണ്ട ഫ്യൂവലിൻ്റെ അളവ് അതെപ്പോഴും എന്ത് ചെയ്യണം? കുറഞ്ഞു വരണം ഒരു എഞ്ചിനിൽ. 0.9, 0.6, അങ്ങ് കുറഞ്ഞാണ് വന്നത്. പിന്നെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു എഞ്ചിൻ്റെ എഫിഷ്യൻസി എത്ര ഉണ്ട്? ഒരു മാക്സിമം പോയാൽ ഒരു 35 അത്രയൊക്കെ കിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ അതാണ് ഇതിൽ കണ്ടെത്താനുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത് എന്താണ്? ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ. ആ എഞ്ചിൻ്റെ ബ്രേക്ക് പവർ പ്രധാനമായിട്ടുള്ളത് എഞ്ചിൻ്റെ ബ്രേക്ക് പവർ എത്ര ഉണ്ടെന്ന് കണ്ടെത്തി. പിന്നെ ഫ്യൂവലിൻ്റെ ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ, ആ എഞ്ചിന് മണിക്കൂറിൽ എത്ര ഫ്യൂവലാണ് കൺസ്യൂം ചെയ്യുന്നത് എന്നുള്ള കാര്യം അവിടെ നിന്ന് കണ്ടെത്തി. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ SFC, ആ എഞ്ചിൻ്റെ SFC എത്രയാണ്, എഞ്ചിൻ്റെ സ്പെസിഫിക് ഫ്യൂൽ കൺസംഷൻ എത്രയാണെന്ന് കണ്ടെത്തി. എന്നിട്ട് അതിൻ്റെയൊക്കെ ശേഷം
ഏറ്റവും അവസാനം ബ്രേക്ക് തെർമൽ എഫിഷ്യൻസിയും കൂടി കണ്ടെത്തി. ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി എത്രത്തോളം ബ്രേക്ക് പവർ കൊടുത്ത ഹീറ്റ് എനർജിയിൽ നിന്ന് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം കണ്ടെത്തി. ഓക്കെ, താങ്ക് യു.